ഇന്ന് നവംബർ 12, 2022. ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വയനാട്ടിലെ തൊണ്ടൻനാട് തവിഞ്ഞാൽ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നാളെ ജനുവരി 13 അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഞ്ചായത്തുകളിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രാത്രി സമയങ്ങളിൽ അനാവശ്യമായി വീടിന് പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഒരാൾ മരിച്ച സാഹചര്യത്തിൽ പ്രദേശം കനത്ത ജാഗ്രതയിലാണ്. മാനന്തവാടി താലൂക്കിൽ UDF നാളെ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാനന്തവാടി താലൂക്കിലാണ് നാളെ UDF ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കടുവയുടെ ആക്രമണത്തിൽ നേരത്തെ പരിക്കേറ്റുന്ന വ്യക്തിയാണ് മരണപ്പെട്ടത്. പുതുശ്ശേരി വെള്ളാരംകുന്ന് സ്വദേശി തോമസ് 50 വയസ്സ് സാലു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് കൃഷിയിടത്തിൽ വെച്ച് തോമസിനെ കടുവ ആക്രമിക്കുന്നത്. കൈക്കും കാലിനും ഗുരുതര പരിക്കേറ്റിരുന്നു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനിടെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും മരണപ്പെടുകയുമായിരുന്നു. കർഷകന്റെ മരണത്തെ തുടർന്ന് പ്രദേശത്ത് വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്.